ഹലോ, വെൽക്കം ബാക്ക്. ഐഷസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്ളോഗ് രണ്ട് ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നല്ലൊരു റെസിപ്പി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. 6 നമ്പറിൻ്റെ റെസിപ്പിയാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ഡയമണ്ട് കട്ട്സ് അല്ലെങ്കിൽ മധുരമുള്ള 6 നമ്പർ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ 1-2 ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പതിവ് പോലെ മക്കളുടെ ഓൺലൈൻ ക്ലാസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ അവർ ഓൺലൈൻ ക്ലാസ്സിലായിരിക്കും. ഭയങ്കര ബിസി ആകും. അപ്പോൾ നമ്മുടെ റോയി ബേബിനെ നോക്കാൻ വേറെ ആരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയത്ത് ഫുഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നും നിൽക്കാറില്ല. ചില ദിവസം ലഞ്ച് നേരത്തെ റെഡിയായിണ്ടാവും മോൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ അവർക്ക് പാലും മുട്ട എന്തെങ്കിലും കൊടുത്തിട്ട് പിന്നെ ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ ലഞ്ച് തയ്യാറാക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഡിന്നറിനും ഇതുതന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ലഞ്ചിനുള്ള വിഭവങ്ങൾ വെണ്ടക്ക ഫ്രൈ ആക്കിയത്, നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആക്കിയതും, പിന്നെ തേങ്ങ ചേർക്കാത്ത മോര് കറിയും ചിക്കൻ ഫ്രൈയും ആണ് ലഞ്ചിനുണ്ടാക്കിയിട്ടുള്ളത്. അതുതന്നെയാണ് ഡിന്നറിനും. പിന്നെ അതുപോലെ ഇപ്പോൾ ഞാൻ റോയി ബേബിനെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരും ഒതുങ്ങി ഡിന്നറൊക്കെ കഴിച്ച ശേഷമാണ് ഞാൻ സ്പെഷ്യൽ റെസിപ്പീസൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ബേക്കറിയിലൊക്കെ കിട്ടുന്ന 6 നമ്പറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ബേക്കറി സ്നാക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മൈദയാണ്. മൈദ ഞാനിപ്പോൾ ഇവിടെ 1 നിറയെ എടുത്തിട്ടുണ്ട്. ഏത് കപ്പിലും നിങ്ങൾക്ക് മെഷർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളിൽ ഇട്ട് കൊടുക്കുക. ഒരു യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ നെയ്യ് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് ചേർക്കുമ്പം ഈ ഒരു സ്നാക്കിന് നല്ലൊരു ക്രഞ്ചിനെസ് കിട്ടും. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും ക്രഞ്ചി ആയിട്ട് ഉള്ള സ്നാക്സൊക്കെ. ക്രിസ്പി ആവുന്നതിലും ടേസ്റ്റ് ക്രഞ്ചി ആയിട്ട് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് ഇതുപോലെ പുട്ടിനൊക്കെ നമ്മൾ മാവ് കുഴക്കുന്ന പോലെ മാവ് ഈ ഒരു പൊടിയിൽ നന്നായിട്ട് നെയ്യ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 4 ടേബിൾ സ്പൂണ് ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒരിക്കലും നല്ല തിളച്ച വെള്ളമാവാൻ പാടില്ല, അതുപോലെ നല്ല തണുത്ത വെള്ളവും ആവാൻ പാടില്ല. ഒരു ഇളം ചൂടുള്ള വെള്ളമായിരിക്കണം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. മാക്സിമം നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം, കുറഞ്ഞ വെള്ളത്തിൽ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ആക്കുന്ന സമയത്ത് അത് ഈ ഒരു സ്നാക്ക് ഒരുപാട് എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ വെള്ളത്തിൽ നല്ല സോഫ്റ്റ് ആവുന്നവരെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു 4.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 5 ടേബിൾ സ്പൂൺ വെള്ളമാണ്, ഇളം ചൂടുവെള്ളമാണ് ഈ 1 നിറയെ മൈദപ്പൊടിയിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാവ് ഒരു 5 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡിന്നറൊക്കെ കഴിച്ച ശേഷം രാത്രിയിലാണ് ഞാനിപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന്. അപ്പം രാത്രി 9:45 ആയിട്ടുണ്ട്. ഇക്ക പുറത്ത് പോയി വരുമ്പം റോസിനെ കൊണ്ടുവന്ന് കൊടുത്താണ് കേട്ടോ. ഡോണട്ട് വേണമെന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഏതായാലും ഇതൊന്നും ഉണ്ടാക്കാനുള്ള നേരം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് 2 വലിയ ബോളാക്കിയിട്ട് ഇത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഓരോ ബോളും നല്ലോണം നല്ല വലുപ്പത്തിൽ ഇത് പരത്തിയെടുക്കണം. നല്ല തിന്നാക്കിയിട്ട്, മാക്സിമം തിന്നാക്കിയിട്ട് പരത്തിയെടുക്കുക. പിന്നെ ഇത് പരത്താൻ ആവശ്യമുള്ള പൊടി വേണമെങ്കിൽ തൂവിക്കൊടുക്കാം. പിന്നെ ഒരുപാട് പൊടിയിൽ പരത്തിയെടുക്കരുത്, കുറഞ്ഞ പൊടിയിൽ വേണം പരത്തിയെടുക്കാൻ. പക്ഷേ പൊടി ഒട്ടും ഇല്ലാണ്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ നമ്മൾ പരത്തി കഴിഞ്ഞ ശേഷം നമുക്കതിൽ നിന്ന് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൊടി ആവശ്യത്തിനുള്ളത് നമ്മൾ തൂവിക്കൊടുത്തിട്ട് വേണം പരത്തിയെടുക്കാൻ. മാക്സിമം നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുക, നല്ല തിന്നാക്കിയിട്ട് പരത്തിയെടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ 4 സൈഡും സ്ക്വയർ ഷേപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക.
അതായത് ഡയമണ്ട് ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയമണ്ട് ഷേപ്പിലോ ഏത് ഷേപ്പിലും വേണമെങ്കിൽ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിലൊന്നും ഒരു ഇമ്പോർട്ടൻസും ഇല്ല. അപ്പോൾ ഞാനിപ്പം ആ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. പിന്നെ നല്ല തിന്നല്ല, അധികം വലുപ്പമില്ലാത്ത ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞാനത് കട്ട് ചെയ്തപ്പം ഒന്ന് ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്, അതുപോലെ കുറച്ച് വീതിയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും വീതിയൊന്നും ആവശ്യമില്ല. അപ്പോൾ കുറഞ്ഞ് എന്താ പറയുക, കട്ട് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയും ലെങ്ത്തിൽ കട്ട് ചെയ്യണ്ട കേട്ടോ, വീതിയിലൊന്നും കട്ട് ചെയ്യണ്ട. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഇത് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, കാരണം നമ്മളത് എണ്ണയിലേക്ക് ഇടുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിക്കോളും, അതൊന്നും പ്രശ്നമല്ല. ഒരുമിച്ചെല്ലാം കൂടി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ടാമത്തെ ബോളും ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പരത്തിയ ശേഷം ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ എടുത്ത് മാറ്റണം. പിന്നെ പ്ലേറ്റിലേക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ എണ്ണയിലിടുമ്പം അത് സെപ്പറേറ്റ് ആയി കിട്ടിക്കോളും. ഇനി ഞാൻ ഉടനെ തന്നെ ഇത് ഫ്രൈ ആക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്കതിലേക്കൊരു പഞ്ചസാര പാനി വേണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് ചൂടാക്കാൻ വയ്ക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിലേക്കുള്ള പഞ്ചസാര സിറപ്പ് നിങ്ങളിതൊക്കെ വറുത്ത് കഴിഞ്ഞ ശേഷം ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാൻ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു സ്നാക്കിന് എണ്ണയുടെ ചൂട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ എണ്ണ നല്ലോണം ചൂടായ ശേഷം വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളിപ്പം ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ കളറ് പെട്ടെന്ന് ബ്രൗൺ കളറായി പോകും. അപ്പം അതിനൊരു ക്രിസ്പിനെസ്സും ക്രഞ്ചിനെസ്സും ഒന്നും കിട്ടില്ല. പിന്നെ ഈ ഒരു സ്നാക്കിൽ ഞാൻ നെയ്യാണ് ചേർത്തിട്ടുള്ളത് ഓയിലിന് പകരം. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ക്രിസ്പി ആവില്ല, എന്നാൽ നല്ല ക്രഞ്ചി ആയിട്ടുള്ള സ്നാക്കായിട്ട് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിനായിട്ട് ഇത് വളരെ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ നല്ലോണം ചൂടായ ശേഷം വളരെ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ബബിൾസൊക്കെ വരണം ചെറുതായിട്ട് ആ സ്നാക്കുമ്പോൾ, എന്നാലേ നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടുകയുള്ളൂ. എന്നിട്ട് കുറേ നേരം ഇട്ടിട്ട് വറുത്തെടുക്കണം. പിന്നെ ഈ ഒരു സ്നാക്കിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പിൻ്റെ പരുവം എന്ന് പറയുന്നത് ഒരുനൂൽപ്പരുവാണ് കേട്ടോ. അതായത് ഒട്ടിപ്പിടിക്കുന്ന പരുവം അതുപോലെ ഒരുനൂൽപ്പരുവം കറക്റ്റ് ആവണ്ട, അതിന് മുമ്പേ നമ്മൾ ഓഫ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് രണ്ട് നൂൽപ്പരുവാകും. അപ്പോൾ അതുകൊണ്ട് ഒരു ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിൻ്റെയും ഒരുനൂൽപ്പരുവത്തിൻ്റെയും ഇടയ്ക്ക് ഹാഫ് സ്റ്റിംഗ് കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു 3 മിനിറ്റൊക്കെ മതിയാവും, കാരണം നമ്മളതിലേക്ക് കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് ഒരുനൂൽപ്പരുവല്ല, പക്ഷേ അതിന് മുമ്പ് നമ്മൾ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കുന്നില്ല, കാരണം നമ്മളിത് സിറപ്പ് ക്രിസ്റ്റലൈസ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അത് ഒഴിക്കുന്നില്ല. അപ്പം ഇത് നേരത്തെ സിറപ്പ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇത് ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും അത് കുറച്ചുകൂടെ ആ സ്റ്റേജ് മാറിപ്പോവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അതിലേക്ക്. അപ്പോൾ അതുപോലെ നമ്മുടെ സ്നാക്ക് ഇപ്പോൾ നല്ല കളറൊക്കെ മാറിയിട്ട് നല്ല ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് വറുത്ത് കോരാം. കണ്ടോ, നമ്മുടെ ഈ ഒരു സ്നാക്കിൽ ഒട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ മാവിൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കരുത്. പൂരിക്കൊക്കെ നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് കളറൊന്നും മാറാൻ നിൽക്കണ്ട. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്കത് നല്ല ക്രിസ്പായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി എല്ലാതും ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ 3 ബാച്ചൊക്കെ ആയിട്ടാണ് ഫ്രൈ ആക്കിയിട്ടുള്ളത്. എണ്ണ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറിയ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇപ്പോൾ ഇവിടെ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സിറപ്പുമായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സിറപ്പിൻ്റെ പരുവം കറക്റ്റാണോ എന്ന് നോക്കുക ഒന്നുകൂടെ. പിന്നെ സിറപ്പ് ചെറിയൊരു ചൂടുണ്ടായിരിക്കണം, വല്ലാണ്ട് തണുത്ത് പോകരുത് കേട്ടോ. തണുത്ത് പോയെങ്കിൽ ക്രിസ്റ്റലൈസ് ആവും. അപ്പോൾ അതാ നമ്മുടെ സിറപ്പ് ഇപ്പോൾ കറക്റ്റ് പരുവത്തിൽ തന്നെയാണ്. ഒരു നൂൽപ്പരുവാണ് ഈ ഒരു സ്റ്റേജാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സ്നാക്ക് നമ്മൾ ഫ്രൈ ചെയ്തൊക്കെ കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പൊടിഞ്ഞു പോകും നമ്മൾ മിക്സ് ചെയ്യുമ്പം. കുറച്ച് മാത്രം സിറപ്പ് ഒഴിക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാട് ഒഴിക്കുന്നില്ല. ആവശ്യത്തിന് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് പതുക്കെ വേണം മിക്സ് ചെയ്യാൻ, കാരണം അത്രയും സോഫ്റ്റാണ്, നല്ല ക്രഞ്ചി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വല്ല പെട്ടെന്നൊരു മിക്സ് ചെയ്യുമ്പം എല്ലാം കൂടി പൊട്ടിപ്പോകും കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊരു ഒരു അരമണിക്കൂർ നമ്മളിതിങ്ങനെ പുറത്തിങ്ങനെ ഒന്ന് ഡ്രൈ ആവാൻ വയ്ക്കുക. പെട്ടെന്നൊന്നും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്രഞ്ചിനെസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരുപാട് ക്രിസ്പി അല്ല, പക്ഷെ നല്ല ക്രഞ്ചിയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്നത് ചിലത് ഭയങ്കര ക്രിസ്പി ആവും. അങ്ങനെ ക്രിസ്പി ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നെയ്യ് ചേർക്കുന്നതിന് പകരം ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ചേർത്ത് നല്ല ക്രഞ്ചിയും ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ടാകും. മറ്റേത് ഭയങ്കര ക്രിസ്പി ആകും, പക്ഷേ ക്രഞ്ചിനെസ് ഉണ്ടാവില്ല. പിന്നെ ഡിന്നറിന് ചോറായതുകൊണ്ട് തന്നെ ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഈ സ്നാക്ക് റെഡിയായപ്പം ചായ കുടിച്ചു. ചായ കുടിക്കുന്നവർക്ക് 11 മണിക്കൊക്കെ ആണ് കേട്ടോ. അപ്പോൾ സ്നാക്ക് എല്ലാവരും റെഡിയാക്കി നോക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ഐഷാസ് കിച്ചൺ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാം, ഇതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ ഡിന്നറിന് ചോറ് ഉണ്ടാക്കുന്ന ദിവസം ഞാൻ കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് മണ്ണിൻ്റെ കലത്തിൽ കുറച്ച് ചോറെടുത്തിട്ട് ഇതുപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് തണുത്ത വെള്ളം മതി. ഞാൻ പഴഞ്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്, പഴങ്കഞ്ഞിയല്ല, പഴഞ്ചോറാണ്. കഞ്ഞിയാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അടച്ച് വയ്ക്കുക. എന്നിട്ട് രാവിലെ ഇനി അത് എടുത്തു നോക്കാവൂ. അപ്പോൾ ബാക്കിയൊക്കെ എല്ലാവരും കഴിച്ചു തീർത്തു. അപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കണ നമ്മുടെ 6-ാം നമ്പർ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം പഴഞ്ചോറിലേക്ക് കുറച്ച് കാന്താരിമുളക് വേണമായിരുന്നു. അപ്പോൾ ഇക്ക പുറത്ത് പോയപ്പോൾ ഞാൻ ഇക്കാണ് പറഞ്ഞു കുറച്ച് കാന്താരിമുളക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ലുലു എന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതുപോലെ കാന്താരിമുളക് ഒരു 2-3 കുപ്പിയൊക്കെ കൊണ്ടുവരാറുണ്ട് ഇങ്ങോട്ടേക്ക്. കാരണം ഇക്കാടെ വീട്ടിൽ പറമ്പിൽ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഉണ്ടാകുന്ന സമയത്ത് ഇക്കാടെ ഉമ്മ കാന്താരിമുളക് നന്നായിട്ട് കഴുകിയിട്ട് അത് വിനാഗിരിയും ഉപ്പിലും ഇട്ട് വെക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എത്ര കാലം വേണമെങ്കിലും അത് കേടുകൂടാതെ എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മാത്രം നമ്മുടെ ഇതിനായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊരു 2-3 ആഴ്ച ഇതുപോലെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ എന്താ പറയുക, ഭയങ്കര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അധികം എരിവുണ്ടാവില്ല, എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള എരിവായിരിക്കും ഉണ്ടാകുന്നത്. നല്ല ടേസ്റ്റായിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അതുകൊണ്ട് ഇക്കാട് ഉമ്മ എപ്പോഴും ഇത് എടുത്ത് വയ്ക്കും. എന്നിട്ട് പിന്നെ ഞാൻ വരുമ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാറാണ്. അപ്പോൾ രാവിലെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചോറ് ഇതുപോലെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എന്തെങ്കിലും സൈഡ് ഡിഷ് വേണമല്ലോ, വേറെ ഒന്നും പ്രത്യേകിച്ച് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്ക് ബുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ മുട്ട ചിക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയൊരു കഷ്ണം സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒന്ന് വഴണ്ട് വന്ന ശേഷം അതിലേക്ക് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം തക്കാളി എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടി എടുക്കാം. അതെടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി ആവും. മുട്ട ചിക്കൻ എടുക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഒരുപാട് ചേർക്കണ്ട, കാരണം പെട്ടെന്ന് ഉപ്പ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ്. 2 മുട്ട ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് കൂടുതലും ഇതിലേക്ക് ആ ഒരു മസാലയാണ് വേണ്ടത്. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ വല്ലാണ്ട് ഡ്രൈ ആക്കി എടുക്കുന്നില്ല, കുറച്ചൊരു സോഫ്റ്റ് ആവുന്ന രീതിയിൽ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ മുട്ട ചിക്കിയത് അല്ലെങ്കിൽ ചിക്ക് ബുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ തൈര് കറിയും അതുപോലെ തന്നെ വെണ്ടക്ക ഫ്രൈ ആക്കിയതും കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇത് സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പഴഞ്ചോറ് അല്ലെങ്കിൽ പഴങ്കഞ്ഞി ഇപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു ഇത് കഴിക്കുന്നതിൽ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കണം. അതായത് മണ്ണിൻ്റെ ചട്ടിയിൽ വേണം ചോറിട്ട് വയ്ക്കാനും തലേദിവസം. അതുപോലെ തന്നെ പച്ചവെള്ളം, അതായത് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം, ചൂടുവെള്ളം ഒഴിക്കരുത്. എന്നിട്ട് ഇതുപോലെ രാവിലെ തൈരും ഉപ്പും കാന്താരിമുളകും ഒരുതിയത് മാത്രം മതി ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ ബാക്കിയുള്ളതുകൊണ്ട് ഇത് കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട്
കഴിക്കുവാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ഭയങ്കര ഒരു തണുപ്പൊക്കെ തോന്നും, അതായത് ഭയങ്കര റിഫ്രഷിങ് ആയിട്ട് തോന്നും. രാവിലെ മുതൽ വൈകിട്ട് വരെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് തോന്നും ഇത് രാവിലെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മടിയുള്ള ദിവസങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും ഇങ്ങനെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ വേഗം തലേ ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കും, പിന്നെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ഇക്കൊക്കെ മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതിയാകും, കുട്ടികൾക്ക് ഇഷ്ടമാണ് അത് കഴിക്കാൻ. അപ്പോൾ ഓൺലൈൻ ക്ലാസ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു സമയത്താണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം വേഗം ഫോട്ടോ എടുക്കലും ഭക്ഷണം കഴിക്കലൊക്കെ കൂടിയാണ്. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം റോസിനെ കുറേ ദിവസമായിട്ട് എണ്ണ തേച്ച് കൊടുത്തിട്ടില്ലായിരുന്നു, അപ്പോൾ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. എന്നിങ്ങനെ വെറുതെ കുളിക്കാറുള്ളൂ, എണ്ണ തേക്കാനൊന്നും നേരം കിട്ടാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് എണ്ണ തേച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ തേക്കുന്ന ദിവസം ഞാൻ മുഖത്തും അവൾക്ക് എണ്ണ തേച്ച് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ എണ്ണ തേക്കാറുള്ളൂ കേട്ടോ, അങ്ങനെ എന്നൊന്നും എണ്ണ തേക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ, ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞളെണ്ണയാണ്, ഞാൻ മുമ്പ് അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്കുണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ ഞാൻ അവൾക്ക് തേച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ബ്ലൂപേഴ്സ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ബ്ലൂപേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് എഡിറ്റ് ചെയ്യാത്ത കുറച്ച് ഭാഗങ്ങൾ, കുട്ടികളുടെ വോയിസുള്ള കുറച്ച് ഭാഗങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കാണാം കേട്ടോ. ആയ കുട്ടിയോ, ഐ ഐ ഐ ഐ റോസു കഴിഞ്ഞിട്ട് കളിക്കരുത്, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്ക റോസു. വായിക്കച്ചോ, വായിക്ക കഴിച്ചോ, ഒന്ന് ചോറ് കാണാത്ത ആൾക്കാരെ മാതിരി. ഈ ചോറ് ഇഷ്ടമായോ? ഏഹ് നല്ലോണം ഇഷ്ടമായോ? ഏത് മുട്ട? അത് ഈ ചോറിന്റെ കൂടെ ഇഷ്ടം. വായിലുള്ള ഇറക്കിട്ട് കഴിച്ചാൽ മതി. കഴിക്കണ്ടേ, കഴിച്ചോ, കുട്ടി കരയുന്നുണ്ട്. വെരി ഗുഡ്. ആ അത് വരുന്നേ. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ റെസിപ്പി ഒക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ടോ വ്ളോഗുമായിട്ടോ റെസിപ്പിയുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, താങ്ക് യു.